വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗരജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 1 അർജുന വിഷാദ യോഗം. കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം. ഒന്നാമത്തെ അധ്യായമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുന്നേ ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദ യോഗം, അതല്ലെങ്കിൽ എന്താണ്, കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ നമുക്കറിയാം ഭഗവത്ഗീത യഥാരൂപത്തിന്റെ എന്താണ് രചയിതാവ്, വ്യാഖ്യാതാവ് ആരാണ്? അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനായിട്ടുള്ള കൃഷ്ണകൃപാമൂർത്തി ദിവ്യ പൂജ ശ്രീ AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ അല്ലെ. പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയിട്ടുള്ള ശ്രീമദ് ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മള് പാഠ്യവിഷയമാക്കുന്നത്. മംഗളാചരണം നമ്മളിപ്പോ ചൊല്ലിയത് എല്ലാ ഗുരുക്കന്മാരെ നമിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭഗവത്ഗീത പഠനം തുടങ്ങുന്നത്. ഭഗവത്ഗീത ശ്രീല പ്രഭുപാദരുടെ അഭിപ്രായത്തില് ഭഗവത്ഗീത ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ് ഭഗവത്ഗീത. അത് വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കേണ്ടതാണ്. ബാഹ്യപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനായിട്ട് അത് സഹായിക്കും. ഒരാൾ തത്വചിന്തയുടെ ഒഴുക്ക് മനസ്സിലാക്കണം. അയാൾ ഒറ്റയ്ക്കല്ല എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം ഭഗവാൻ ഉണ്ട് നമ്മളുടെ കൂടെ അല്ലെ, നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ട്. ഭഗവത്ഗീത വളരെ ശ്രദ്ധയോടെ കൂടെ പഠിക്കണം. അത് ബാഹ്യമായ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത. നമ്മൾ ഒന്നാമത്തെ ലെവലിൽ നമ്മൾ പഠിച്ചു. ശങ്കരാചാര്യ ഭഗവത്ഗീതയെ അമൃതത്തിന്റെ നദിയായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ഗീതാ മഹാത്മ്യം കണ്ടിരുന്നു. പിന്നെ മഹാഭാരതത്തിന്റെ ചരിത്രം പറയുന്നുണ്ട്. അർജുനൻ യുദ്ധം ചെയ്യാൻ നിഷേധിക്കുന്നു. ജീവാത്മാവിനോടുള്ള അനുകമ്പയാൽ ഭഗവാൻ കൃഷ്ണൻ ഗീത ഉപദേശിക്കും. നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മള് കുരു ഫാമിലിയുടെ കുറിച്ച് പറയാണ്. നമ്മൾ പറയാണ് കുരുവംശത്തിന്റെ ഒരു ചരിത്രം പറയാണ് ഇവിടെ. കുരുവംശത്തിന്റെ ചരിത്രത്തില് ഫസ്റ്റ് നമ്മൾ എന്താണ് കുരു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാജാവിന്. അപ്പൊ നമുക്കറിയാം മഹാഭാരതത്തിന്റെ അത് ഇതിഹാസത്തില് സെന്ററിൽ വരുന്നതാണ് എന്ത്? ഭഗവത്ഗീത. ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങളുണ്ട്. പക്ഷെ മഹാഭാരതത്തിലാണെങ്കിലോ 1,00,000 ശ്ലോകങ്ങളുണ്ട് അല്ലെ. 45 മിനിറ്റ് കൊണ്ടാണ് ഭഗവത്ഗീത ഭഗവാൻ അർജുനന് വിവരിച്ചു കൊടുത്തത്. അപ്പൊ ഈ കുരുവംശം നമുക്ക് കുരുക്ഷേത്രം, ഇപ്പൊ നമുക്കറിയാം കുരുക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം അറിയുണ്ടാവും. ഹരിയാനയിലാണ് ഈ സ്ഥലം ഉള്ളത്. കുരു എന്ന് പറഞ്ഞ ആ രാജാവ് ജനിക്കുന്നത് എവിടെയാണ്? സൂര്യപുത്രിയായിട്ടുള്ള തപതിയുടെയും പിന്നാരണ സമ്പന്നന്റെയും മകനായിട്ടാണ് കുരു ജനിക്കുന്നത്. കുരു എന്താണ്? വലിയൊരു ധീരനായിട്ടുള്ള ശക്തിശാലിയുമായിട്ടുള്ള ഒരു രാജാവായിട്ടായിരുന്നു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ വംശം കുരുവംശം എന്ന് അറിയപ്പെട്ടു. അതുകൊണ്ടാണ് കുരുവംശം എന്ന് ഇതിനെ അറിയപ്പെടാൻ കാരണം. അദ്ദേഹത്തിന് ശേഷം വന്ന നല്ലൊരു ഭരണാധികാരിയായിരുന്നു ആര്? ശന്തനു മഹാരാജാവ്. ശന്തനു മഹാരാജാവിന് ഗംഗാദേവിയില് ആകൃഷ്ടരായിട്ട് ഗംഗാദേവിനെ വിവാഹം കഴിക്കുകയാണ് ചെയ്യുന്നത് ആര്? ശന്തനു മഹാരാജാവ്. അപ്പൊ ഈ ഗംഗാദേവി കുറെ കണ്ടീഷൻസ് വെച്ചു. ആ കണ്ടീഷൻ അനുസരിച്ച് ശന്തനു മഹാരാജാവ് ഗംഗാദേവിയെ വിവാഹം കഴിച്ചു. ആ ഗംഗാദേവിയില്
7 പുത്രന്മാരുണ്ടാകും. 7 പുത്രന്മാരും ഗംഗാദേവി എന്ത് ചെയ്യണം, ഗംഗയിൽ ഒഴുക്കി കളയാണ് ചെയ്യുന്നത്. അങ്ങനെ 8ാമത് ജനിക്കുന്ന പുത്രനാണ് സത്യവ്രതൻ അല്ലെങ്കിൽ ഭീഷ്മൻ എന്ന് പറയുന്നത്. അപ്പൊ ഗംഗാദേവിയിലെ ശാന്തനുണ്ടാകുന്ന 8ാമത്തെ പുത്രനാണ് ഭീഷ്മർ. ഭീഷ്മർ എന്ന് പറയാൻ കാരണം ഭീഷ്മര് വിവാഹം കഴിക്കില്ല എന്നുള്ളൊരു ഉഗ്ര ശപഥം എടുത്തിട്ടുകൊണ്ടാണ് ഭീഷ്മർക്ക് അങ്ങനെ ഒരു പേര് വന്നത്, ഭീഷ്മർ എന്ന് പേര് വരുന്നത്. സത്യവ്രതൻ എന്നാണ് ഭീഷ്മരുടെ ശരിക്കുള്ളൊരു പേര്. അപ്പൊ ശന്തനുവിന് ഗംഗാദേവിയിൽ ഉണ്ടാകുന്ന പുത്രനാണ് ഭീഷ്മര്. അതിനുശേഷം അങ്ങനെ ശന്തനു അപ്പൊ ആ കണ്ടീഷൻ എന്തായിരുന്നു? കണ്ടീഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഭീഷ്മരെ ജന്മം കൊടുത്തപ്പോ ഭീഷ്മരെയും എന്ത് ചെയ്യാൻ പോയി, ഗംഗയിൽ ഒഴുക്കി വിടാനായിട്ട് പോയി. അപ്പൊ അത് ആര് സമ്മതിച്ചില്ല? ശന്തനു മഹാരാജാവ് സമ്മതിച്ചില്ല. അപ്പൊ അത് കളയാൻ സമ്മതിക്കാത്തത് കൊണ്ട് ഗംഗാദേവി അങ്ങനെ അപ്രത്യക്ഷമാകാണ് ചെയ്യുന്നത്. അങ്ങനെ പിന്നെ ദേവന്മാരൊക്കെ വളർത്തി അങ്ങനെയാണ് ഭീഷ്മര് വളർന്നു വരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് ശന്തനു എന്ത് ചെയ്തു? ശന്തനു മഹാരാജാവ് വീണ്ടും വിവാഹം കഴിക്കുകയാണ്. ശന്തനു മഹാരാജാവ് വീണ്ടും സത്യവതിയെ വിവാഹം കഴിക്കുകയാണ് ചെയ്യുന്നത്. സത്യവതിയെ വിവാഹം കഴിക്കുന്നു. പക്ഷെ സത്യവതിക്ക് അതിനു മുമ്പ് സത്യവതിക്ക് പരാശര മുനിയിൽ ഒരു മകൻ ഉണ്ടാകും. ആ മകൻ ആണ് വ്യാസദേവൻ എന്ന് പറയുന്നത്. പരാശര മഹർഷിയിലെ സത്യവതിക്ക് ഉണ്ടാകുന്ന മകനാണ് വ്യാസദേവൻ. കാരണം വ്യാസദേവൻ സേവനം ചെയ്ത് സന്തോഷമായപ്പോ പരാശര മഹർഷി അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത് ആരെ? സത്യവതിയെ. ഒപ്പം തന്നെ ആ ഒരു സമയം പ്രത്യേക ഒരു സമയമാണ്. എന്താ പറയാ, അങ്ങനത്തെ എന്താ പറയാ, നക്ഷത്രങ്ങളൊക്കെ ഒരു പറഞ്ഞില്ല, ഉച്ചസ്ഥായിൽ നിൽക്കുന്ന ഒരു സമയം, ഇപ്പൊ ഭഗവാൻ അവതരിക്കേണ്ട ഒരു സമയമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സമയത്ത് പരാശര മഹർഷി സത്യവതിയില് ഉണ്ടാകുന്ന മകനാണ് ആര്? വ്യാസദേവൻ എന്ന്. മാതാജി കാണാൻ വീഡിയോ ഓൺ ആക്കിയിട്ടില്ല. വീഡിയോ നെറ്റ് ഇത് വന്നപ്പോ കട്ടായതാട്ടോ. എന്താ ഷെയർ ചെയ്യുമ്പോ വീഡിയോ ഓഫ് ആവും. അപ്പൊ ആ സമയത്തൊന്ന് പറഞ്ഞാൽ മതി, ഞാൻ ശ്രദ്ധിക്കില്ല പിന്നെ. അപ്പോ പരാശര മഹർഷിയില് സത്യവതിക്ക് ഉണ്ടാവുന്ന മകനാണ് വ്യാസദേവൻ. അതിനുശേഷം ശന്തനു മഹാരാജാവ് സത്യവതിയെ വിവാഹം കഴിക്കും. സത്യവതി വിവാഹം കഴിച്ച് അതിൽ 2 മക്കൾ ഉണ്ടാവുന്നു, ചിത്രാംഗതനും വിചിത്രവീര്യനും. ശന്തനു മഹാരാജാവിന് സത്യവതിക്ക് ഉണ്ടാകുന്ന മക്കളാണ് ചിത്രാംഗതനും വിചിത്രവീര്യനും. ചിത്രാംഗതൻ നേരത്തെ തന്നെ മരിച്ചു പോകും. അതിനുശേഷം വിചിത്രവീര്യൻ ആരെയൊക്കെ വിവാഹം കഴിക്കുന്നത്? അംബികനെയും അംബാലികനെയും. നമുക്ക് കണ്ട അംബിക അംബാലിക. അംബ വേറൊരാളുടെ സ്നേഹിക്കുന്നുണ്ട്, അത് പോയി. പിന്നെ അതിനുശേഷം അംബികയും അംബാലികയാണ് വിചിത്രവീര്യം വിവാഹം കഴിക്കുന്നത്. അങ്ങനെ വിചിത്രവീര്യം വിവാഹം കഴിച്ച് പക്ഷെ മക്കളൊക്കെ ഉണ്ടാവുന്നതിന് മുന്നും വിചിത്രവീര്യനും എന്ത് ചെയ്യും? വിചിത്രവീര്യനും മരണപ്പെട്ടു പോകും. അങ്ങനെ സത്യവതിയുടെ നിർദ്ദേശപ്രകാരം പിന്നീട് വ്യാസദേവൻ അംബികയ്ക്കും അംബാലികയ്ക്കും പിന്നെ ആരാണ്? പിന്നൊരു ദാസി, അവിടുത്തെ ദാസിക്കും കൂടിയിട്ട് എന്താണ് പുത്രഭാഗ്യം നൽകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദാസിയുടെ പുത്രനായിട്ടാണ് വിതുരര് ജന്മം എടുക്കുന്നു. പിന്നെ അംബികയുടെ പുത്രനായിട്ട് ധൃതരാഷ്ട്രവും അംബാലികയുടെ പുത്രനായിട്ട് ആരാണ് വരുന്നത്? പാണ്ഡു ജന്മം എടുക്കുകയാണ് ചെയ്യുന്നത്. വിതുരര് ശരിക്കും ആരാണെന്നറിയോ? വിതുരര് യമരാജനാണ് വിതുരരായിട്ട് വരുന്നത്. ഒരു ശാപനിമിത്തം അങ്ങനെ വരുന്നതാണ് വിതുരര്. യമരാജന്റെ ഇതായിട്ട് വരുന്നതാണ്, ജന്മം എടുത്ത് വരുന്നതാണ് വിതുരർ വരുന്നത്. അങ്ങനെയാണ് അവിടെ നിൽക്കുന്നത്. അതിനുശേഷം പിന്നെ ധൃതരാഷ്ട്രവും പാണ്ഡുവും പിന്നെ വിതുരരും. ധൃതരാഷ്ട്രം എന്താണ് പിന്നെ ചെയ്യുന്നത്? ധൃതരാഷ്ട്ര ഗാന്ധാരിയെ വിവാഹം കഴിക്കും. ഗാന്ധാരിയെ വിവാഹം കഴിച്ചിട്ട് അവർക്ക് 101 മക്കൾ ഉണ്ടാവും അല്ലെ? ഹരേ കൃഷ്ണ മാതാജി, പോയിക്കൊള്ളു മാതാജി. അപ്പൊ ധൃതരാഷ്ട്ര ഗാന്ധാരിക്കും 101 മക്കളുണ്ട്. ദുര്യോധനൻ, ദുശാസനൻ, ദുശ്ശള അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറെ മക്കളുണ്ടാവും ധൃതരാഷ്ട്രക്കും ഗാന്ധാരിക്കും കൂടി. അതേപോലെ തന്നെ പാണ്ഡു 2 പേരെ വിവാഹം കഴിക്കുന്നുണ്ട്. കുന്തിയെയും മാദ്രിയെയും വിവാഹം കഴിക്കും. പാണ്ഡുവിന് കുന്തിയിൽ ഉണ്ടാകുന്ന മക്കളാണ് യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ 3 പേര്. മാദ്രിയിൽ ഉണ്ടാകുന്ന മക്കളാണ് നകുലനും സഹദേവനും. അപ്പൊ ഇവർ 5 പഞ്ചപാണ്ഡവര്. പാണ്ഡുവിന്റെ കുന്തിയിലുള്ള മക്കളാണ് യുധിഷ്ഠിരനും ഭീമനും അർജുനനും. മാദ്രിയില് ഉണ്ടാകുന്ന മക്കളാണ് നകുലനും സഹദേവനും. പിന്നെ അത് കൂടാതെ കുന്തിക്ക് വേറൊരു മകനും കൂടി ഉണ്ടായിരുന്നു, കർണൻ. അത് പാണ്ഡുവിലല്ലാതെ കുന്തിക്കുള്ളൊരു മകനാണ് കർണൻ. അതിനുശേഷം ഈ പഞ്ചപാണ്ഡവർ ആര് വിവാഹം കഴിക്കുന്നുണ്ട്? ദ്രൗപദിയെ വിവാഹം കഴിക്കുന്നു. പിന്നെ അർജുനൻ സുഭദ്രയെ വിവാഹം കഴിക്കുന്നു. സുഭദ്രയില് ഉണ്ടാകുന്ന മകനാണ് അഭിമന്യു.
പിന്നെ അഭിമന്യു ഉത്തര വിവാഹം കഴിക്കുന്ന അവർക്ക് ഉണ്ടാകുന്ന മകൻ പരീക്ഷിത്തിന്റെ മകനാണ് ജനമേജയൻ. പിന്നെ സുഭദ്ര എന്ന് പറഞ്ഞത് ആരാണ്? ഭഗവാന്റെയും ബലരാമന്റെയും സഹോദരിയാണ് സുഭദ്ര. ഇതാണ് നമ്മുടെ കുരു ഫാമിലിയെ കുറിച്ചുള്ളൊരു സ്ട്രക്ചർ. ജസ്റ്റ് ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്, കഥ എല്ലാവർക്കും അറിയുണ്ടാവും ഇതൊക്കെ, അതിലൊന്ന് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അങ്ങനെ ഈ ധൃതരാഷ്ട്രം പാണ്ഡവരെ മക്കള് തമ്മിലാണ് എന്ത് നടക്കുന്നത്? ഇവിടെ യുദ്ധം നടക്കാനായിട്ട് പോകുന്നത്. അവര് തമ്മിലുള്ള ഒരു യുദ്ധത്തിന്റെ സാഹചര്യം എങ്ങനെ വരുന്നത്? ഇവര് ധൃതരാഷ്ട്രയുടെ മകനായിട്ടുള്ള ധൃതരാഷ്ട്ര ജന്മനാ തന്നെ അന്ധനായത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് രാജ്യം ഭരിക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. അപ്പൊ പാണ്ഡു രാജ്യഭാരം ഏറ്റെടുക്കാണ്. പിന്നെ അതിനുശേഷം പാണ്ഡു മരണപ്പെടുകയാണ് ചെയ്യുന്നത് അല്ലെ. പക്ഷെ ദുര്യോധനൻ അപ്പോഴും രാജ്യം ഭരിക്കാൻ സാധിക്കില്ല. കാരണം മൂത്ത പുത്രൻ ആരാണ്? യുധിഷ്ഠിരനായതുകൊണ്ട് രാജാവായിട്ട് ആരെയാണ് തീരുമാനിക്കുന്നത്? യുധിഷ്ഠിരൻ തീരുമാനിക്കും. അപ്പോ ധൃതരാഷ്ട്രക്ക് ഒന്നുകൂടി ദേഷ്യം കൂടാണ്. ആ ദേഷ്യം അതേ രീതിയിൽ ആർക്ക് പകർന്നു കൊടുക്കാണ്? മക്കൾക്ക് പകർന്നു കൊടുത്ത് വളർത്താണ് ചെയ്യുന്നത്. ദുര്യോധനനും അതിനനുസരിച്ച് ഇവരോട് വൈരാഗ്യമായിട്ട് മാറി. ആ സ്ഥലം കിട്ടാനായിട്ട്, അല്ലെങ്കിൽ അധികാര മോഹം കൊണ്ട് അവരെന്താ ചെയ്യുന്നത്? പാണ്ഡുവിന്റെ മക്കൾക്ക് ഉള്ള അവകാശങ്ങളൊക്കെ നിഷേധിച്ച് അവരെ വനവാസത്തിന് വിടുന്നു. അക്രമം എന്തൊക്കെ ചെയ്യാൻ സാധിക്കും അതൊക്കെ അവർ ചെയ്തു കൂട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ബേസിലാണ് എന്ത് വരുന്നത്? യുദ്ധം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം അങ്ങനെയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ സന്ധി സംഭാഷണത്തിന് പോകുന്നുണ്ട്. പക്ഷെ അതൊന്നും അവിടെ നടക്കില്ല. ലാസ്റ്റ് യുദ്ധം ഇല്ലാതെ വേറൊരു വഴിയില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് പോകാണ് ചെയ്യുന്നത്. പല രീതിയിലും അവര് നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല എന്ന് കാണുമ്പോഴാണ് യുദ്ധം നടക്കുന്നത്. അങ്ങനെയാണ് നമ്മളെ ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കേണ്ട ഒരു സാഹചര്യം ഒക്കെ ഉണ്ടാവുന്നത്. കാരണം അർജുനൻ ഇവരൊക്കെ യുദ്ധഭൂമിയിൽ കണ്ടപ്പോ യുദ്ധത്തിനായിട്ട് കണ്ടപ്പോ പ്രയാസമായി എന്നൊക്കെ നമ്മൾ ലെവൽ 1 മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഭഗവത്ഗീതയുടെ വിഭാഗങ്ങൾ ഇത് നമുക്കറിയാം. പറഞ്ഞോളൂ മാതാജി. മാതാജി ഒരു സംശയം. പിന്നെ ഈ പാണ്ഡുവിന്റെ കുന്തിന്റെയും മക്കള് പാണ്ഡുവിന് പുത്രന്മാരുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇത് കേട്ടിട്ടില്ലേ? സൂര്യൻ ഈ ദേവനും അർജുനനും ഒക്കെ ഓരോ ദേവന്മാരെ സ്മരിച്ച് അങ്ങനെ കുന്തിക്ക് ഉണ്ടാവുന്ന പുത്രന്മാരാണെന്ന്. അതങ്ങനെ തന്നെയാണ്. അങ്ങനെ തന്നെയാണ് മാതാജി പറഞ്ഞത് തന്നെയാണ് കറക്റ്റ് കേട്ടോ. ഉണ്ടാവുന്നത് പാണ്ഡുവിന് അങ്ങനെ ഒരു ശാപം തട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പാണ്ഡുവിന് മക്കൾ ഉണ്ടാവില്ല. പക്ഷെ കുന്തിദേവിക്ക് അങ്ങനെ ഒരു അനുഗ്രഹമുള്ള കാരണം കൊണ്ട് കുന്തിദേവി അങ്ങനെ ഓരോരുത്തരെ സ്മരിച്ചിട്ട് അങ്ങനെ ഉണ്ടാകുന്നതാണത്. ഞാൻ പിന്നെ അത് അങ്ങോട്ട് കടക്കാത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കഥ നീണ്ടു പോകും. അതുകൊണ്ട് അങ്ങോട്ട് പോയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മള് ഭഗവത്ഗീതയുടെ 3 ഭാഗങ്ങള്: കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. അപ്പൊ ഭഗവത്ഗീത നമ്മൾ 3ആയിട്ട് തിരിച്ചിരിക്കുന്നു. 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം, 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം, മൂന്നാമത്തത് 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം. ഇങ്ങനെ 3 ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. ഇനി ആചാര്യന്മാർ ഭക്തിയോഗ ശ്രീമദ് ഭഗവത്ഗീതയുടെ മധ്യത്തിലായിരിക്കുന്നതിന്റെ കാരണങ്ങൾ പറഞ്ഞിരിക്കുന്നു. അവ താഴെ കൊടുക്കുന്നു. എന്തൊക്കെയാണ്? ഭക്തി രഹസ്യമാണ്. ഭക്തിയാണ് എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരാംശം. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞതാണ് രഹസ്യമായിട്ടുള്ളതാണ്. എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരാംശം എന്താണ്? ഭക്തിയാണ്. അതുകൊണ്ടാണ് ഭക്തി സെന്ററിൽ കൊടുത്തിരിക്കുന്നതാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്ന കാരണങ്ങളാണ് ഇവിടെ പറയുന്നത്. ഭക്തി ഇല്ലാതെ കർമ്മയോഗവും ജ്ഞാനയോഗത്തിനും ജീവനില്ല. ഭക്തിയാണ് അതിന് ജീവൻ നൽകുന്നത്. അപ്പോ ഭക്തിയാണ് കർമ്മയോഗത്തിനും ജ്ഞാനയോഗത്തിനും ജീവൻ നൽകുന്നത്. ഭക്തിയാണ് എല്ലാത്തിനും ജീവൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ജീവൻ ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ. അപ്പൊ ഭക്തിയാണ് എല്ലാത്തിനും കാരണം. പൊതുവെ മനുഷ്യർ അടുപ്പത്തിലാകാതെ രഹസ്യമായ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് ബഹുമാനാർത്ഥം ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. പിന്നെന്താണ്? സാധാരണ മനുഷ്യരുടെ ഒരു സ്വഭാവം രഹസ്യമായിട്ടുള്ള കാര്യങ്ങള് നമുക്ക് തമ്മിൽ അടുപ്പം വന്നാൽ മാത്രമേ നമ്മൾ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ ഭക്തി എന്താണ്? ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. ഏറ്റവും പ്രാധാന്യമുള്ളതിനാൽ ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. ഉദാഹരണം, തന്റെ സൈന്യത്തോടൊപ്പം യാത്ര ചെയ്യുന്ന രാജാവ് മധ്യത്തിലാണ്. അങ്ങനെ അദ്ദേഹം സുരക്ഷിതനാണ്. അപ്പൊ ഒരു രാജാവ് യാത്ര പോകുമ്പോൾ ആ രാജാവ് എങ്ങനെയാണ്? രാജാവിന്റെ തേരോ രഥോ എന്തായാലും അത് സെന്ററിലായിരിക്കും ഉണ്ടാവും. അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തായിരിക്കും എന്താണ് സെക്യൂരിറ്റി ഉണ്ടാവുന്നത് അല്ലെ. ഇപ്പൊ നമ്മൾ പ്രൈം മിനിസ്റ്റർ ഒക്കെ പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനെ തന്നെ. അപ്പൊ അങ്ങനെ മധ്യത്തിൽ കൊടുത്തിരിക്കുന്നതിന്റെ പ്രാധാന്യം അതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അത്രയും സുരക്ഷിതമായിട്ടുള്ളതാണ് പറയുന്നത്. അപ്പൊ ഭക്തിക്ക് അത്രയും പ്രാധാന്യമുള്ളത് കൊണ്ടാണ് അത് സെന്ററിൽ കൊടുത്തിരിക്കുന്നത്. ശ്രീല പ്രഭുപാദരുടെ വ്യാഖ്യാനം താഴെ കൊടുത്തിരിക്കുന്ന വൈഷ്ണവന്മാരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഏതാണ്? പ്രമുഖമായിട്ട് ശ്രീല ബലദേവ് വിദ്യാഭൂഷൺ, ശ്രീല വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ, ശ്രീല ശ്രീധര സ്വാമി, ശ്രീപാദ രാമാനുജാചാര്യ. അപ്പൊ ഈ 4 പേരുടെ വ്യാഖ്യാനങ്ങളെ
അടിസ്ഥാനമാക്കിയിട്ടാണ് എന്ത് പ്രഭാതരുടെ ഈ വ്യാഖ്യാനം രചിച്ചിരിക്കുന്നത്. അപ്പൊ ഈ വ്യാഖ്യാനത്തില് അടിസ്ഥാനമാക്കിയിട്ടുള്ളത് ശ്രീല ബലദേവ് വിദ്യാഭൂഷന്റെ, ശ്രീല വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ, ശ്രീല ശ്രീധരസ്വാമി, ശ്രീപാദ രാമാനുജാചാര്യ, ഈ 4 പേരുടെ ഗ്രന്ഥങ്ങളെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയിട്ടാണ് ഇത് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഭഗവത്ഗീതയില് 700 ശ്ലോകങ്ങളാണുള്ളത് നമുക്കറിയാം. അതില് ഭഗവാൻ കൃഷ്ണൻ എത്ര ശ്ലോകങ്ങളാണ് പറയുന്നത്? 574 ശ്ലോകം. അതായത് ഭഗവത്ഗീതയുടെ 82% ശ്ലോകങ്ങൾ ആര് തന്നെയാണ് പറയുന്നത്? ഭഗവാനാണ് കൂടുതലും അതിൽ പറയുന്നത്. 82%, 574 ശ്ലോകങ്ങളാണ് ഭഗവാൻ പറയുന്നത്. അർജുനൻ 12%, 84 ശ്ലോകങ്ങളാണ് അർജുനൻ പറയുന്നത്. സഞ്ജയൻ 41 ശ്ലോകങ്ങളാണ് സഞ്ജയൻ പറയുന്നത്. ധൃതരാഷ്ട്ര ആകെ ഒരു ശ്ലോകേ പറയുന്നുള്ളൂ. അപ്പൊ ധൃതരാഷ്ട്ര ആകെ ഒരു ശ്ലോകം പറയുന്നു. സഞ്ജയൻ 41 ശ്ലോകമാണ് സഞ്ജയൻ അതിൽ പറയുന്നത്, 5.9%. അർജുനൻ 84 ശ്ലോകങ്ങള്, 12%. ഭഗവാൻ 574 ശ്ലോകങ്ങളാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ ഭഗവാനാണ് അവിടെ ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങൾ മുഴുവനും ഭഗവാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ വാണി തന്നെയാണത് അല്ലെ. 82% ഭഗവാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനി അധ്യായത്തിലോട്ട് കടക്കാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു? ഇവിടെ എന്താ പറഞ്ഞ? ധൃതരാഷ്ട്ര ചോദിക്കുന്നത് എന്താണ്? ഹേ സഞ്ജയ, പുണ്യസ്ഥലമായിട്ടുള്ള കുരുക്ഷേത്ര യുദ്ധത്തിൽ ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്താണ് ചെയ്തത് എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? ധൃതരാഷ്ട്ര ചോദിക്കുന്നത്. ആരുടെ ചോദിക്കുന്നത്? ധൃതരാഷ്ട്ര സഞ്ജയന്റെ അടുത്ത് അല്ലെ. സഞ്ജയൻ ആരാണ്? ധൃതരാഷ്ട്ര മന്ത്രിയാണ്. ധൃതരാഷ്ട്ര സഞ്ജയനോട് ചോദിക്കാണ്, എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ആർക്കറിയേണ്ടത്? ഇവിടെ ധൃതരാഷ്ട്രക്ക് അറിയേണ്ടത്. വ്യാസശിഷ്യനായിരുന്നു സഞ്ജയൻ. വ്യാസദേവന്റെ കരുണയാൽ ധൃതരാഷ്ട്രയുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുരുക്ഷേത്രത്തിലെ യുദ്ധരംഗം കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അപ്പോ വ്യാസദേവന്റെ ശിഷ്യനായിരുന്നു ആര്? സഞ്ജയൻ. സഞ്ജയന് എന്തുണ്ട്? വ്യാസദേവന്റെ കരുണ കൊണ്ട് ധൃതരാഷ്ട്രയുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് കുരുക്ഷേത്രത്തിലെ ആ യുദ്ധരംഗം കാണാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. എങ്ങനെയാണ് അദ്ദേഹത്തിന് സാധിച്ചിരുന്നത്? അദ്ദേഹത്തിന് വ്യാസദേവന്റെ അനുഗ്രഹം ഉണ്ടായിരുന്നു. അനുഗ്രഹത്തോടെ ദിവ്യ ചക്ഷുസുകൾ നൽകിയിട്ടുണ്ടായിരുന്നു അല്ലെ. ആ ദിവ്യ ചക്ഷുസ് കൊണ്ട് ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്, എന്താ മെസ്സേജ്? ചാർജ് കഴിഞ്ഞു. ക്വസ്റ്റ്യൻസ് ഏത് ക്വസ്റ്റ്യൻസാ മാതാജി ചോദിച്ചത്? തനു മാതാജി, തനു പ്രദീപ് മാതാജി. മാതാജി, ഈ ഗ്രൂപ്പിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇട്ടിട്ടില്ലേ, അതിനെ കുറിച്ചാ ചോദിച്ചത്. ഹരേ കൃഷ്ണ. മാതാജി, തനു പ്രദീപ് മാതാജി ഓൾറെഡി ഉള്ള മാതാജിയാണോ? സംശയം നിർത്താണേ. അതെ മാതാജി, കുറെ ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടില്ലേ, അത് ഇന്നും അയച്ചിട്ടില്ലേ, അത് എന്ത് ചെയ്യണമെന്ന് ചോദിക്കാനായിരുന്നു. ഓക്കെ, അത് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യണതാ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ വ്യാസദേവന്റെ കരുണയാൽ ധൃതരാഷ്ട്രയുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുരുക്ഷേത്രത്തിലെ യുദ്ധരംഗം കാണാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. എങ്ങനെയാണ് അദ്ദേഹത്തിന് സാധിക്കുന്നത്? അദ്ദേഹത്തിന് ദിവ്യ ചക്ഷുസ് നൽകിയിരുന്നു അല്ലെ. ഓർമ്മയുണ്ടോ എല്ലാവർക്കും? 1-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞത്. കാരണം സഞ്ജയന് വ്യാസദേവന്റെ കരുണ കൊണ്ട് എന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു? ദിവ്യ ചക്ഷുസ് നൽകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നടക്കുന്നത് എന്താണെന്ന് കാണാൻ ആർക്ക് സാധിച്ചിരുന്നു? സഞ്ജയന് സാധിച്ചിരുന്നു അല്ലേ. ഓർമ്മയുണ്ടോ? അപ്പൊ വ്യാസദേവന് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ യുദ്ധരംഗം കാണാനായിട്ട് സാധിച്ചു. അതാണ് ആർക്ക് പറഞ്ഞു കൊടുത്തിരുന്നത്? ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുത്തിരുന്നത്. അപ്പൊ ധർമ്മപിതാവായ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ വച്ച് വിളനിലത്തിലെ കളകളെ എന്ന പോലെ ധൃതരാഷ്ട്ര പുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായും നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാടുകാണിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. അപ്പോ എന്താണ്? ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തില് ഭഗവാൻ ധർമ്മപിതാവായിട്ടുള്ള
ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ധർമ്മഭൂമിയായിട്ടുള്ള കുരുക്ഷേത്രത്തിൽ വെച്ച്, കുരുക്ഷേത്ര ഭൂമിയുടെ പ്രത്യേകത എന്താണത്? ധർമ്മഭൂമിയാണെന്ന് പറയാണ്. കുരുക്ഷേത്ര ഭൂമി ധർമ്മഭൂമിയാണ്. കാരണം അവിടെ ധർമ്മം മാത്രമാണ് നിലനിൽക്കുന്നത്, ധർമ്മത്തിന് മാത്രമാണ് എപ്പോഴും വിജയം ഉണ്ടാകുന്നത്. അത് കുരുക്ഷേത്ര ഭൂമിയുടെ പ്രത്യേകതയാണത്. അപ്പൊ അവിടെ എങ്ങനെയാണ് വിളനിലത്തിലെ കളകളെ എന്ന പോലെ ധാർത പുത്രന്മാരായിട്ടുള്ള ദുര്യോധനാദികളെ പൂർണ്ണമായി നശിപ്പിക്കും അവരെ. കാരണം ധർമ്മം മാത്രം വിജയിക്കുള്ളെങ്കിൽ അവിടെ ആരായിരിക്കും വിജയിക്കുന്നത്? ധർമ്മത്തിന്റെ പക്ഷത്ത് ആരാ ഉള്ളത്? പാണ്ഡവര്. അപ്പൊ പാണ്ഡവര് വിജയിക്കും എന്നുള്ളതും ദുര്യോധനാദികളെ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാട് വാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ വ്യക്തമാകാണ് ചെയ്യുന്നത്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്ര എന്ന് പറയണല്ലോ. അവിടെ ധർമ്മക്ഷേത്രമാണ് കുരുക്ഷേത്ര ഭൂമി എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ധർമ്മത്തിന് മാത്രമേ എന്തുണ്ടാകുന്നുള്ളൂ? വിജയം ഉണ്ടാകുന്നുള്ളൂ എന്ന് നമുക്ക് ഫസ്റ്റ് തന്നെ മനസ്സിലാകാണ്. വിജയം എപ്പോഴും ധർമ്മത്തിന്റെ കൂടെ ആയിരിക്കും എന്നുള്ളത്. ഇവിടെ ഒരേ കുടുംബത്തിൽപ്പെട്ട രണ്ട് കൂട്ടരാണ് ആര്? പാണ്ഡവന്റെ ധൃതരാഷ്ട്രയുടെ മക്കൾ. പക്ഷെ എന്നിട്ടും ധൃതരാഷ്ട്രം എന്താ ചെയ്യുന്നത്? തന്റെ മക്കളെ മാത്രമാണ് എന്തെന്ന് പറയുന്നത്? ആ വംശപാരമ്പര്യം മറ്റുള്ളവർക്ക് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. തന്റെ മക്കളെ കുറിച്ചാണ് ചോദിക്കുന്നത് ഇവിടെ. ധൃതരാഷ്ട്ര മനോഭാവമാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. മനഃപൂർവ്വം സ്വന്തം മക്കളെ മാത്രം കൗരവർ എന്ന് അവകാശപ്പെടാണ് ചെയ്യുന്നത്. അങ്ങനെ അത്രയും സ്വാർത്ഥനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ആര്? ധൃതരാഷ്ട്രം എന്നാണ് പറയുന്നത്. സഞ്ജയ ഉവാച ദൃഷ്ടാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ സഞ്ജയൻ എന്താ പറഞ്ഞത് ചോദിച്ചപ്പോ സഞ്ജയൻ പറയാണ്, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. ദുര്യോധന ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ദുര്യോധന മഹാരാജാവ് എന്നാ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ആർക്ക് സന്തോഷാവും അപ്പൊ അത് കേൾക്കുമ്പോ? ധൃതരാഷ്ട്രക്ക് സന്തോഷം. കാരണം മകന് മഹാരാജാവ് എന്നാ പറയുന്നത് ഇവിടെ അല്ലെ. അപ്പൊ അതുകൊണ്ട് ആർക്കും സന്തോഷം വരും അവിടെ കേൾക്കുമ്പോ ധൃതരാഷ്ട്രക്ക് സന്തോഷം വരും. അപ്പൊ പറയാണ്, ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു എന്ന് സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്. ജനനം മുതൽക്കേ അന്ധനായിരുന്നു ധൃതരാഷ്ട്രർ. നിർഭാഗ്യവശാൽ ആധ്യാത്മിക വീക്ഷണവും അദ്ദേഹത്തിനില്ല. ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം തന്റെ മക്കളും അത്ര തന്നെ അന്ധരാണെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. അപ്പൊ ജന്മം മുതൽക്ക് തന്നെ അന്ധനാണ് ധൃതരാഷ്ട്രർ. ജന്മന കണ്ണുകൾ മാത്രമല്ല കാണാത്തത്, അദ്ദേഹം എന്താണ്? ആധ്യാത്മിക വീക്ഷണവും അദ്ദേഹത്തിനില്ല. ആ രീതിയിലും ആധ്യാത്മിക രീതിയിലും അദ്ദേഹം അന്ധൻ തന്നെയാണ്. ധർമ്മം എന്ന സംഭവം അദ്ദേഹത്തിന് അറിയുന്നില്ല എന്ന് വെച്ചാൽ അത്ര തന്നെ അന്ധനാണ് ധർമ്മത്തെ കുറിച്ച്. അദ്ദേഹം അദ്ദേഹത്തെ പറ്റി എന്താ പറയാ, ധർമ്മത്തെ കുറിച്ച് അദ്ദേഹം ചിന്തിക്കുന്നില്ല. അതേപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ മക്കളും. ആ രീതിയിൽ തന്നെയാണ് ധൃതരാഷ്ട്ര മക്കളും വളർന്നിരിക്കുന്നത്. അത് അവരും അത്ര തന്നെ അന്ധരാണെന്ന് ആർക്കറിയാം? ധൃതരാഷ്ട്രക്ക് അറിയാന്നാ പറയണത്. പാശ്ചൈത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. ഇവിടെ എന്താ പറയണത്? ആചാര്യന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു എന്നല്ല സഞ്ജയൻ പറഞ്ഞു. ആചാര്യന്റെ അടുത്ത് ചെന്നിട്ട് എന്താ പറയണത്? അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ എന്നാ പറയുന്നത്. അപ്പൊ അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ എന്നാ അവിടെ പറയുന്നത്. ദ്രുപദന്റെ പുത്രൻ എന്നാ പറയുന്നത്. ആ ദ്രുപദപുത്രനൊരു പേരുണ്ടാവില്ല എന്തായാലും. പക്ഷെ ഇവിടെ അർജുനല്ല, ദുര്യോധനൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ദ്രുപദപുത്രൻ. ദ്രുപദന്റെ പുത്രൻ ആരാണെന്ന് അറിയാവോ? ഓർമ്മയുണ്ടോ? ദൃഷ്ടദുമ്നൻ. ആരാണ്? ദൃഷ്ടദുമ്നനെ കുറിച്ചാണ് പറയുന്നത്. ദൃഷ്ടദുമ്നൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ആ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കാനാണ് ഇവിടെ ആര് പറയുന്നത്? ദുര്യോധനൻ ആചാര്യനോട് പറയുന്നത്. നയതന്ത്രജ്ഞനായ ദുര്യോധനന് സർവ സൈന്യാധിപനും മഹാബ്രാഹ്മണനുമായ ദ്രോണാചാര്യ തെറ്റുകളെ ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു. നയതന്ത്രജ്ഞനായ ദുര്യോധനന് സർവ്വസൈന്യാധിപനും മഹാബ്രാഹ്മണനുമായ ദ്രോണാചാര്യന്റെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു. ദ്രോണാചാര്യർ ഈ യുദ്ധത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തുനിയാതെ ജാഗരൂകനായിരിക്കണമെന്ന് ഉദ്ദേശിച്ചാണ് ദുര്യോധനൻ ആചാര്യന്റെ തെറ്റ് ചൂണ്ടിക്കാട്ടിയത്. ദ്രോണാചാര്യരെ തെറ്റ് ചൂണ്ടിക്കാട്ടാൻ വേണ്ടിയിട്ടാണ് എന്തുകൊണ്ട് നയതന്ത്രജ്ഞനായിട്ടുള്ള ദുര്യോധനൻ എന്ന് പറയുന്നത് ഇങ്ങനെ പറയുന്നത്. ദ്രോണാചാര്യർ ഈ യുദ്ധത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ചെയ്യാതെ ഇരിക്കാനായിട്ട്, അങ്ങനെ ജാഗരൂകനായിരിക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ആരിത് പറയുന്നത്? ദുര്യോധനൻ ഇത് പറയുന്നത്. കാരണം ദൃഷ്ടദുമ്നൻ ആരാണ്?
ദ്രുപദന്റെ മകനാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ദ്രുപദനും ഇവര് തമ്മിൽ എന്താണ് രാഷ്ട്രീയമായിട്ടുള്ള വൈരാഗ്യമുണ്ട്. അപ്പോ അങ്ങനെയുള്ള സമയത്ത് ദ്രോണാചാര്യ വധിക്കാനായിട്ട് ഒരു പുത്രനെ ആവശ്യപ്പെട്ടിട്ടാണ് ആര് ജനിക്കുന്നത്? ദൃഷ്ടദുമ്നൻ ജനിക്കുന്നത്. പക്ഷെ എങ്കിലും ഈ ദൃഷ്ടദുമ്നനെ എല്ലാ കലകളും ആയോധന കലകളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരുടെ അടുത്തേക്ക് തന്നെയാണ് കൊണ്ടാക്കുന്നത്? ഈ ദ്രോണാചാര്യരുടെ അടുത്തേക്ക് തന്നെ ആക്കുന്നത്. പക്ഷെ ദ്രോണാചാര്യ ആരാണ്? ബ്രാഹ്മണനായതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും അതൊരു നിഷേധം കാണിക്കാതെ എല്ലാ വിധത്തിലുള്ള ആയോധന കലകളും പഠിപ്പിച്ചു കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ അത് ആർക്കും ഇഷ്ടമല്ല അതൊന്നും ചെയ്തത്? ദുര്യോധന ഇഷ്ടമായില്ല. മാത്രമല്ല ആ പഠിച്ച ആയോധന കലകളൊക്കെ പഠിച്ചതിന്റെ അത് മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പൊ യുദ്ധത്തില് പാണ്ഡവരുടെ സൈന്യത്തെ നയിക്കുന്നത് ആരാണ്? ഈ ദൃഷ്ടദുമ്നനാണ് നയിക്കുന്നത്. അപ്പൊ വീണ്ടും ഇങ്ങനത്തെ തെറ്റുകളൊന്നും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ദുര്യോധനൻ എന്ത് ചെയ്യാണ്? അത് ചൂണ്ടിക്കാട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത് ഇവിടെ. പിന്നെ ഇനി ജാഗരൂകനായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാണ് ഇവിടെ ആര് ചെയ്യുന്നത്? ദുര്യോധനൻ ചെയ്യുന്നത്. അത്ര ശൂര മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ. ഭീമാർജുനന്മാരോട് കിടനിൽക്കുന്ന യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാർ ഈ സൈന്യത്തിലുണ്ട്. ആരൊക്കെയാണ് പറഞ്ഞാൽ ഭീമാർജുനന്മാരോട് കിടനിൽക്കുന്ന യുയുധാനൻ, പിന്നെ ആരൊക്കെയാണ്? വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാർ ഈ സൈന്യത്തിലുണ്ട്. അപ്പൊ ആരൊക്കെയുള്ളത്? യുയുധാനൻ, മഹാരഥനായിട്ടുള്ള ദ്രുപദൻ. മഹാരഥന്മാരെന്ന് വെച്ചാൽ എന്താണ്? 60,000 യോദ്ധാക്കളെ ഒറ്റയ്ക്ക് നേരിടാൻ സാധിക്കുന്നവരാണ് ആര്? മഹാരഥന്മാരെന്ന് പറയുന്നത്. 60,000 യോദ്ധാക്കളൊക്കെ ഒറ്റയ്ക്ക് തന്നെ നേരിടാനായിട്ട് സാധിക്കുന്നവരാണ് മഹാരഥന്മാരെന്ന് പറയുന്നത്. അപ്പൊ മഹാരഥനായിട്ടുള്ള ദ്രുപദൻ ഉണ്ട്, പിന്നെ യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്ന വില്ലാളി വീരന്മാരൊക്കെ ഈ സൈന്യത്തില് ഉണ്ട്. ദൃഷ്ടകേതു ചേകിതാന കാശി രാജ്യസ്യ വീര്യവാൻ പുരോജിത് കുന്തിഭോജശ്ച ശൈബശ്ച നരപുംഗവഃ. ദൃഷ്ടകേതു, ചേകിതാനൻ, കാശി രാജാവ്, പുരോജിത്, കുന്തിഭോജൻ, ശൈബ്യൻ എന്നീ വീരന്മാരായ യോദ്ധാക്കളും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. അപ്പൊ ഈ യുദ്ധം ചെയ്യാനായിട്ട് ആരൊക്കെയാണ് ഈ യുദ്ധത്തില് ഓരോ കൗരവ സൈന്യത്തിലും പാണ്ഡവ സൈന്യത്തിലും ഒക്കെ ഉള്ളതെന്നാണ് ഈ ശ്ലോകങ്ങളിൽ പറഞ്ഞു തരുന്നത്. ഇപ്പൊ നമുക്ക് ദൃഷ്ടകേതു, ചേകിതാനൻ, കാശിരാജാവ്, പുരോജിത്, കുന്തിഭോജൻ, ശൈബ്യൻ എന്നീ വീരന്മാരായ യോദ്ധാക്കളും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. യുധാമന്യശ്ച വക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവാ മഹാരഥഃ. കൂടാതെ പരാക്രമിയായ യുധാമന്യു, ബലവാനായ ഉത്തമൗജസ്, സുഭദ്രാപുത്രൻ, ദ്രൗപദിയുടെ മക്കൾ എന്നിവരും യുദ്ധത്തിനൊരുങ്ങി നിൽക്കുന്നു. ഇവരെല്ലാം മഹാരഥന്മാർ തന്നെ. ഇവരൊക്കെ മഹാരഥന്മാരാണ്. ആരൊക്കെയാണ്? യുധാമന്യു, ബലവാനായ ഉത്തമൗജസ്, സുഭദ്രാപുത്രൻ, ദ്രൗപദിയുടെ മക്കൾ എന്നിവരും യുദ്ധത്തിനൊരുങ്ങി നിൽക്കുകയാണ്. ഇവരെല്ലാം മഹാരഥന്മാര്. മഹാരഥന്മാരെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞപ്പോ തന്നെ 60,000 പേരുമായിട്ട് യോദ്ധാക്കളുമായിട്ട് ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്നവരാണ് മഹാരഥന്മാരെന്ന് പറയുന്നത്. അസ്മാകം തു വിശിഷ്ടായേ താനി ബോധാതി ജ്യോതമ നായക മമ സൈന്യസ്യ സംചാർദ്ദം താൻ ബ്രവീമിതേ. ബ്രാഹ്മണോത്തമ, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി ഞാൻ പറഞ്ഞു തരാം. ഇനി എന്താ പറയുന്നത്? ബ്രാഹ്മണോത്തമ പറയാണ് എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാർ ആരൊക്കെയാണെന്ന് ഞാനിപ്പോ പറഞ്ഞു തരാന്ന് പറയാണ് ഇവിടെ. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിം ജയഃ അശ്വത്ഥാമ വികർണശ്ച സൗമദത്തി സദൈവ ച. അത് എന്തൊക്കെ പറഞ്ഞത്? യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായ താങ്കൾ, ഭീഷ്മർ, കർണൻ, കൃപൻ, അശ്വത്ഥാമാവ്, വികർണൻ, സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ് എന്നിവരുമുണ്ട്. എന്നാ ദുര്യോധനൻ പറഞ്ഞു കൊടുക്കുന്നത്? ദ്രോണാചാര്യോട് പറഞ്ഞു കൊടുക്കുകയാണല്ലേ, യുദ്ധത്തിൽ സദാ വിജയിക്കുന്ന താങ്കളുണ്ട്, ഭീഷ്മരുണ്ട്, കർണനുണ്ട്, കൃപൻ, അശ്വത്ഥമാവ്, വികർണൻ, സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ് എന്നിവരും ഉണ്ട്. അന്യേ ച ബഹവ ശൂരമഥർത്തേ തെക്ത ജീവിതാഃ നാനാശസ്ത്ര പ്രഹരണ സർവേ യുദ്ധ വിശാരദഃ. എനിക്ക് വേണ്ടി സ്വജീവിതം സമർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല വീരയോദ്ധാക്കളും. നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറകളിൽ സുപരിചിതരുമാണവർ. എനിക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയും പല യോദ്ധാക്കളുണ്ട്. അതില് എന്താ പറഞ്ഞത്? നാനാവിധത്തിലുള്ള പലതരത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറകളിൽ സുപരിചിതരുമായിട്ടുള്ള ഇനിയും കുറെ യോദ്ധാക്കള് എനിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ വന്നിട്ടുള്ള തെക്ത ജീവിത എന്ന് പറഞ്ഞ ജീവിതം ബലിയർപ്പിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് വേണ്ടിയിട്ട് ജീവിതം
ത്യജിക്കാൻ ഒരുങ്ങി വന്നിട്ടുള്ള, എനിക്ക് വേണ്ടി ജീവിതം ത്യജിക്കാൻ വേണ്ടി വന്നിട്ടുള്ള യോദ്ധാക്കള് ഇനിയും ഉണ്ടെന്നാണ് ആര് പറയുന്നത് ഇവിടെ? ആരത് പറയുന്നത്? ആരേതൊക്കെ പറയുന്നത് ഇപ്പോ? ഓർമ്മയുണ്ടോ? ദുര്യോധനാണ് പറഞ്ഞത്. ജീവിതം എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ട് ജീവിതം സമർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയും ഉണ്ട് പല വീരയോദ്ധാക്കളെന്ന് ദുര്യോധനൻ ആചാര്യനോട് പറയാണ് ചെയ്യുന്നത്. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ പാപിയായ ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നത് കൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അവർ കൊല്ലപ്പെടുമെന്ന് തീർച്ചയായി കഴിഞ്ഞു. എങ്കിലും ഈ സുഹൃത്തുക്കളുടെ ഏകോപിച്ച ബലം തനിക്ക് വിജയം നേടിത്തരുമെന്ന് ദുര്യോധനൻ വിശ്വസിക്കുന്നു. അപ്പൊ മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ഇവരെല്ലാം ആരാണ്? പാപിയായ ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നത് കൊണ്ട് തന്നെ, അധർമ്മത്തിന് കൂട്ടുനിന്നത് കൊണ്ട് തന്നെ അവർ കൊല്ലപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്. പക്ഷെ എന്നാലും ദുര്യോധനൻ എന്താ വിചാരിക്കുന്നത്? ഇവരെല്ലാവരും കൂടിയിട്ട് ഒരുമിക്കുമ്പോ ഏകോപിച്ചത് കൊണ്ട് തന്നെ അതിന്റെ ബലം കൊണ്ട് തനിക്ക് വിജയം കിട്ടുമെന്ന്, വിജയം നേടിത്തരാൻ സാധിക്കുമെന്നാണ് ദുര്യോധനൻ വിശ്വസിക്കുന്നത്. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം തിതമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. അളവറ്റതാണ് നമ്മുടെ സൈന്യബലം, പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതവുമാണത്. എന്നാൽ ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യമാകട്ടെ വളരെ പരിമിതവും. ഇനി എന്താ പറയുന്നത്? ഗുരുവിനോട് പറയാണല്ലേ, എന്താണ് നമ്മുടെ സൈന്യബലം എന്താണ്? അളവറ്റതാണ് നമ്മുടെ സൈന്യബലം. അവരുടെ അക്ഷൗണിയിൽ എത്രയാണെന്ന് അറിയാമോ? 11 അക്ഷൗണി പടയാണ് ആരിലുള്ളത്? ദുര്യോധന പക്ഷത്തുള്ളത്. 7 അക്ഷൗണിപ്പട പാണ്ഡവരുടെ പക്ഷത്തും 11 അക്ഷൗണിപ്പട ദുര്യോധന പക്ഷത്തും ആണ് ഉള്ളത്. ആ 11 അക്ഷൗണിപ്പടയും ദുര്യോധന പക്ഷത്ത്, 7 അക്ഷൗണിപ്പടയും ഭഗവാനും ആണ് പാണ്ഡവരുടെ ഉള്ളത്. അപ്പൊ പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതമായിട്ടുള്ള അളവറ്റ സൈന്യബലമാണ് ആർക്കുള്ളത്? നമുക്കുള്ളതെന്നാണ് ദുര്യോധനൻ പറയുന്നത്. എന്നാൽ ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യമോ അത് വളരെ പരിമിതമാണ്. കാരണം അവിടെ 7 അക്ഷൗണിപ്പടയുള്ളത്. അക്ഷൗണി എന്ന് വെച്ചാൽ എന്താണ് വരുന്നത്? ഒരു അക്ഷൗണിയില് 21,870 രഥങ്ങൾ ഉണ്ടാവും, 21,870 ആനകൾ ഉണ്ടാവും, പിന്നെ കുതിരപ്പടയാളികൾ ഉണ്ടാവും, 65,610 കുതിരപ്പടയാളികൾ ഉണ്ടാകാം, പിന്നെ 1,09,350 കാൽപ്പടയാളികൾ ഉണ്ടാവും. ഇത്രയും ചേർന്നതാണ് ഒരു അക്ഷൗണി. അപ്പൊ ഒരു അക്ഷൗണി എന്ന് പറഞ്ഞാല് 21,870 രഥങ്ങള്, 21,870 ആനകള്, 65,610 കുതിരപ്പടയാളികള്, പിന്നെ 1,09,350 കാൽപ്പടയാളികൾ. ഇത്രയും ചേരുമ്പോഴാണ് ഒരു അക്ഷൗണി ഉണ്ടാവുന്നത്. ഇങ്ങനത്തെ 11 അക്ഷൗണിയാണ് ആരിലുള്ളത്? ദുര്യോധന പക്ഷത്തുള്ളത്. 7 അക്ഷൗണിയാണ് പാണ്ഡവ പക്ഷത്തുള്ളത്. അപ്പൊ പാണ്ഡവരുടെ സൈന്യം വളരെ പരിമിതമാണ്, നമ്മുടെ സൈന്യം അളവറ്റതാണെന്നാണ് ആര് പറയുന്നത്? ദുര്യോധനനോട് പറയുന്നത്. ദുര്യോധനൻ എന്നും ഭീമനോട് അസൂയ ഉണ്ടായിരുന്നു. കാരണം താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈകൊണ്ടായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ട് തന്നെ. അപ്പൊ എന്തുകൊണ്ടാണ് ദുര്യോധനന് ഭീമനോട് അസൂയ ഉണ്ടായിരുന്നത്? കാരണം താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈകൊണ്ടായിരിക്കുമെന്ന് ആർക്കറിയാം? ദുര്യോധനൻ അറിയാം. അതുകൊണ്ട് ഭീമനോട് എപ്പോഴും ആർക്ക് ദേഷ്യമായിരുന്നു? അസൂയായിരുന്നു. ദുര്യോധനന് അസൂയയും ദേഷ്യമായിരുന്നു. താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈകൊണ്ടായിരിക്കും എന്നുള്ളത് ആർക്കറിയാം? ദുര്യോധനന് അറിയായിരുന്നു. അയനേഷു ച സർവേഷു യഥാ ഭാഗമവസ്ഥിതാഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി. സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം. എന്നിട്ട് എന്താ പറയണത്? നിങ്ങൾ സൈന്യവ്യൂഹത്തില് മർമ്മസ്ഥാനങ്ങളിൽ ഓരോ സ്ഥലത്തും ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം എന്നാണ് ഇവിടെ ദുര്യോധനൻ പറയുന്നത്. താൻ ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞ് മറ്റുള്ളവരെ അവഗണിക്കുകയാണ് ആയി കരുതുമെന്ന് സംശയിച്ച് ദുര്യോധനൻ സ്വാഭാവികമായ നയചാരിത്രത്തോടെ സന്ദർഭാനുസൃതമായി ചുവടുമാറുന്നു. അപ്പൊ ദുര്യോധനന്റെ സ്വഭാവം പറയാണല്ലോ, ഭീഷ്മരെ പറ്റി പുകഴ്ത്തി പറയുന്നതാണെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്നു ചിലപ്പോ. അപ്പൊ അവരെ അവഗണിച്ചു എന്ന് അവർ കരുതാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയാ, സ്വാഭാവികമായിട്ടുള്ള നയചാരിത്രത്തോടെ സന്ദർഭാനുസൃതമായിട്ട് എന്താ ചെയ്യേണ്ടത്? ഇവിടെ ചുവടുമാറാണ് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം പ്രായമുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സുരക്ഷ എല്ലാവരും ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് ആ സന്ദർഭത്തിനനുസരിച്ച് എന്ത് ചെയ്യണം? ചുവട് മാറ്റി സംസാരിക്കുകയാണ് ആരിവിടെ ചെയ്യുന്നത്? ദുര്യോധനൻ ചെയ്യുന്നത്. ദുര്യോധനന്റെ സ്വഭാവത്തെയാണ് നമുക്കിവിടെ
മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. തസ്യ സഞ്ജനയൻ ഹർഷൻ കുരു വൃന്ദാപിതാമഹഃ സിംഹനാദം വിനോദിച്ചേ ശംഖം ദത്മൗ പ്രതാപവാൻ. അപ്പോൾ പരാക്രമിയും കുരുപിതാമഹനുമായ ഭീഷ്മർ ദുര്യോധനൻ ആഹ്ലാദം ജനിപ്പിക്കുമാറ് സിംഹഗർജനം പോലുള്ള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖ് എടുത്തൂതി. അപ്പൊ ഇത് നടക്കുമ്പോ ഭീഷ്മർ എന്ത് ചെയ്തു? പരാക്രമിയും കുരുപിതാമഹനുമായ ഭീഷ്മർ ദുര്യോധനൻ ആഹ്ലാദം ജനിപ്പിക്കുമാറ്, ദുര്യോധനന് സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സിംഹഗർജനം പോലുള്ള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖെടുത്തൂതാണ് ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റ് ആര് ശംഖൂതാണ്? ഭീഷ്മര് ശംഖൂതാണ്. ദുര്യോധനന് സന്തോഷം ഉണ്ടാവാൻ വേണ്ടിയിട്ട് സിംഹഗർജനം പോലുള്ള ആ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് ശംഖ് എടുത്ത് ഭീഷ്മര് ഊതി. ഭഗവാൻ കൃഷ്ണൻ മറുപക്ഷത്താകയാൽ ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ വയ്യെന്ന് വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അപ്പോ ഭഗവാൻ ആരുടെ പക്ഷത്താണ്? ധർമ്മത്തിന്റെ പക്ഷത്താണ്, പാണ്ഡവ പക്ഷത്താണ്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിലെ വിജയം പ്രതീക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ളത് ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ മുന്നറിയിപ്പ് നൽകാണ് ചെയ്യുന്നത്. വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് നൽകുകയാണ് ശംഖൂതിക്കൊണ്ട് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ ആരുടെ പക്ഷത്താണ്? പാണ്ഡവരുടെ പക്ഷത്തായതുകൊണ്ട് തന്നെ ധർമ്മമേ വിജയിക്കുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ വിജയം പ്രതീക്ഷിക്കാൻ വയ്യ എന്നുള്ളത് വിഷാദഗ്രസ്തനായ ദുര്യോധനൻ ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർക്ക് പരോക്ഷമായി മുന്നറിയിപ്പ് നൽകണം. തഥാ ശങ്കാശ്ച ഭേര്യശ്ച പണവാനക ഗോമുഖാഃ സഹസൈവാഭ്യഹന്യന്ത സാ ശബ്ദസ്തു മൂലോഭവത്. അതിനെ തുടർന്ന് ശംഖ്, ചെണ്ട, മദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടും ഉയർന്നു. യുദ്ധരംഗം കോലാഹലമായി. ഇപ്പൊ ഇങ്ങനെ ഭീഷ്മര് ശംഖൂതിയപ്പോ എന്താ സംഭവിച്ച? യുദ്ധരംഗത്ത് എങ്ങനെയാണ് ഒരാൾ ശബ്ദം കൂതുമ്പോ പിന്നെ എല്ലാവരും ചെണ്ടയൊക്കെ മുഴക്കി ശംഖൊക്കെ ഊതി എല്ലാവരും മദളവും കാഹളവും ഒക്കെ കൂടിയിട്ട് ഭയങ്കര സൗണ്ടായി അവിടെയൊക്കെ. അങ്ങനെ യുദ്ധരംഗം എങ്ങനെയായി? ഭയങ്കര കോലാഹലമായിട്ട് മാറി. അവിടെ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയി മാറാണ് ചെയ്തത്. നമ്മൾ ടിവിയിലൊക്കെ കണ്ടിട്ടില്ല അത്? അതേപോലെ യുദ്ധത്തിന്റെ സിറ്റുവേഷൻ അവിടെ അങ്ങനെ ഭയങ്കര ബഹളമൊക്കെ ആയിട്ട് പോകാണ്. അപ്പൊ തഥാ ശേതേർഹയർ യുക്തേ ഹമഹതി സ്യന്ദനസ്ഥിതൗ മാധവ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദത്മതുഃ. മറുവശത്തോ അപ്പൊ ഭീഷ്മദേവന്റെ അവിടുത്തെ ശംഖൂതന കാര്യമാണ് ഇപ്പൊ ഇത്രയും നമ്മൾ പറഞ്ഞതില്ല. ഇനി മറുവശത്ത് കൃഷ്ണാർജുനന്മാർ വെള്ള കുതിരകളെ പൂട്ടിയ വൻ തേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യ ശംഖുകൾ മുഴക്കി. മറുവശത്ത് എന്ത് ചെയ്തു? കൃഷ്ണ അർജുനന്മാർ എന്ത് ചെയ്തു? അവരുടെ ശംഖുകൾ മുഴക്കാൻ തുടങ്ങി. ദിവ്യ ശംഖുകളാണ് അവരുടെ ദിവ്യ ശംഖുകൾ മുഴക്കാൻ തുടങ്ങി. അതെങ്ങനെ, എവിടെ നിന്നുകൊണ്ടാണ്? വെള്ള കുതിരകളെ പൂട്ടിയ വൻ തേരിൽ നിന്നുകൊണ്ട് ശംഖുകൾ മുഴക്കാൻ തുടങ്ങി. അപ്പൊ അവരുടെ തേരിന്റെ പ്രത്യേകത എന്താണ്? വെള്ള കുതിരകളെ പൂട്ടിയ തേരിൽ നിന്നുകൊണ്ടാണ് ദിവ്യ ശംഖുകൾ ആര് മുഴക്കാൻ തുടങ്ങിയത്? കൃഷ്ണനും അർജുനനും മുഴക്കാനായിട്ട് തുടങ്ങിയത്. ജയസ്തു പാണ്ഡുപുത്രാണാം യേഷാം പക്ഷേ ജനാർദ്ദന. കൃഷ്ണ ഭഗവാൻ പാണ്ഡുപുത്രന്മാരുടെ കൂടെയാകയാൽ അവർ വിജയം നേടുന്നു. എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഐശ്വര്യ ദേവതയും വാഴുന്നു. ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ വേർപിരിയാറില്ല. അപ്പൊ ഭഗവാൻ ആരുടെ കൂടെയാണ്? നമ്മൾ പറഞ്ഞു അർജുനന്റെ കൂടെയാണ്, അല്ലെ? പാണ്ഡവരുടെ കൂടെയാണെന്ന് പറഞ്ഞു. ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ആരും ഉണ്ടാവും? ഐശ്വര്യ ദേവതയായിട്ടുള്ള ലക്ഷ്മി ദേവി അവരുടെ കൂടെ ഉണ്ടാവും. കാരണം ഭഗവാന്റെ പത്നിയാണ്, അല്ലെ? ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ എവിടെയാണോ ഭഗവാൻ ഉള്ളത് അവിടെ ഭാഗ്യദേവതയായിട്ടുള്ള ലക്ഷ്മി ദേവിയും എപ്പോഴും ഉണ്ടാവും എന്ന് നമ്മൾ പറയണം. അതേപോലെ തന്നെ വെള്ളക്കുതിരകളെ പൂട്ടിയ തേരിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ തേരിന്റെ പ്രത്യേകത എന്താണ്? ആ തേര് ആരാണ് സമ്മാനിച്ചത്? അഗ്നിദേവൻ സമ്മാനിച്ച രഥമാണ് അത്. 3 ലോകങ്ങളിലും അതിന് വിജയം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അങ്ങനെ ഒരു രഥത്തിലാണ് ആരിയ്ക്കുന്നത്? കൃഷ്ണനും അർജുനനും ഇരിക്കുന്നത്. അത് എല്ലാ ദിക്കുകളിലും കീഴടക്കാൻ പര്യാപ്തമാണ്. അവിടെ എല്ലാവരുടെയും വിജയം മാത്രമേ അതിനുണ്ടാകുന്നുള്ളൂ എന്നുള്ളതും കൂടി നമുക്കിവിടെ പറയാണ്. ഇത് ലാസ്റ്റ് പറയാം. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയഃ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാവൃകോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി അർജുനൻ ദേവദത്തവും ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖു മുഴക്കി. അപ്പൊ ഭഗവാന്റെ ശംഖ് പാഞ്ചജന്യം, അർജുനന്റെ ദേവദത്തം, ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖു മുഴക്കി. അപ്പൊ ഓരോരുത്തരുടെ ശംഖുകളെ കുറിച്ച് പറയാണ്. പാഞ്ചജന്യം ഭഗവാന്റെ ശംഖ്, അർജുനന്റെ ശംഖ് ദേവദത്തം, ഭീമന്റെ ശംഖ് പൗണ്ഡ്രം. അപ്പൊ ആരൊക്കെ ശംഖ് പറഞ്ഞു? അർജുനൻ ദേവദത്തം, ഭഗവാന്റെ ശംഖ് പാഞ്ചജന്യം, ഭീമന്റെ ശംഖ് പൗണ്ഡ്രം. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകള് മുഴക്കി.
കൃഷ്ണൻ ഋഷികേശൻ എന്നറിയപ്പെടുന്നു. സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമയാണ് ഋഷികേശൻ എന്ന വാക്കിനർത്ഥം. ജീവജാലങ്ങളെല്ലാം കൃഷ്ണ ഭഗവാന്റെ അംശങ്ങൾ അത്രേ. അതുകൊണ്ട് അവയുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങൾ തന്നെയാണ്. അപ്പൊ ഭഗവാനെ നമ്മൾ എന്ത് വേറൊരു പേര് പറയുന്നത് ഋഷികേശൻ. കാരണം എല്ലാ ഇന്ദ്രിയങ്ങളും സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമയാണ്. എല്ലാ ഇന്ദ്രിയങ്ങളെയും കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനെ ഋഷികേശൻ എന്ന് അറിയപ്പെടുന്നു. കാരണം എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണ്. എല്ലാവരുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. നമ്മൾ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ശരിക്കും പ്രവർത്തിക്കേണ്ടത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. നമുക്ക് ഭഗവാന് സ്മെല്ല് ചെയ്യാൻ തോന്നുമ്പോൾ നമുക്ക് സ്മെല്ല് ചെയ്യാൻ തോന്നണം. ഭഗവാൻ എന്ത് ചെയ്യാൻ തോന്നണം അപ്പോഴാണ് നമുക്കത് ചെയ്യാനായിട്ട് തോന്നുന്നത്. അതാണ് ഭഗവാനെ നമ്മൾ എന്ത് പറയുന്നത്? ഋഷികേശൻ. നമ്മളെല്ലാ ഇന്ദ്രിയങ്ങൾ കൺട്രോൾ ചെയ്യണത് ഭഗവാനാണെന്ന് പറയും. അതുകൊണ്ട് ഭഗവാനെ ഋഷികേശൻ എന്ന് പറയുന്നു. ഇനി അടുത്തത് ആരൊക്കെ പറയണത്? അനന്ത വിജയം രാജ കുന്തി പുത്രോ യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷ മണിപുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡി ച മഹാരഥഃ ദൃഷ്ടദുമ്നോ വിരാടശ്ച സാത്യകിശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശങ്കാൻ ദത്മോ പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷ മണിപുഷ്പകങ്ങളും, വില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്യകി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. ഇനി ആരൊക്കെ മുഴക്കിയത്? യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷം മണിപുഷ്പകം. നകുലന്റെ ശംഖ് സുഘോഷം, സഹദേവന്റെ ശംഖ് മണിപുഷ്പകം, വില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്യകി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകള് മുഴക്കി എന്ന് പറയാനിവിടെ. പാണ്ഡുപുത്രന്മാരെ വഞ്ചിച്ച് തന്റെ മക്കളെ രാജസിംഹാസനത്തിൽ വാഴിക്കാനുള്ള ഈ ദുരുപദിഷ്ടമായ ശ്രമം നല്ലതിനല്ലെന്ന് സഞ്ജയൻ നയപൂർവ്വം ധൃതരാഷ്ട്ര അറിയിക്കുകയാണ്. അപ്പൊ ഈ പാണ്ഡുവിന്റെ പുത്രന്മാരെ വധിച്ച് തന്റെ മക്കളെ രാജസിംഹാസനത്തിൽ വാഴിക്കാനുള്ള ആ ശ്രമം അത് നല്ലതിനല്ലെന്നുള്ളത് സഞ്ജയൻ ഇവിടെ നയപരമായിട്ട് ധൃതരാഷ്ട്ര അറിയിക്കുന്നുണ്ടെന്ന് പറയാണ്. സഘോഷോധാർത്തരാഷ്ട്രാണാം ഹൃദയാനീവ ധാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമൂലോഭ്യനുനാഥയൻ. വിവിധ ശംഖുകളിൽ നിന്നുവരുന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലി കൊണ്ടു ധൃതരാഷ്ട്ര പുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. എന്ന് പറഞ്ഞത് വിവിധ ശംഖുകളിൽ നിന്നുള്ള ഈ നാദഘോഷം കേട്ടപ്പോ, ഈ ശംഖുകളുടെ ഈ സൗണ്ട് കേട്ടപ്പോ ഭൂമിയിലും അന്തരീക്ഷത്തിലും ഒരേപോലെ മാറ്റൊലി കൊണ്ടു. അത് സൗണ്ട് ഭയങ്കരമായിട്ട് മാറ്റൊലി കൊണ്ടുവന്നു നമുക്ക്. പിന്നെ അത് കേട്ടപ്പോ എന്താ സംഭവിച്ചത്? ധൃതരാഷ്ട്ര പുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. ഇവിടെ ഇത് കേട്ടപ്പോ ധൃതരാഷ്ട്ര പുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്നാ പറയുന്നത്. എന്താ കാരണം? ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. പക്ഷെ ഇവിടെ ധാർതരാഷ്ട്രന്മാരുടെ ഹൃദയങ്ങളെ ശംഖഘോഷം പിളർന്നു എന്ന് എടുത്തു കാണിക്കുന്നു. ഇത് കൃഷ്ണ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഭഗവാനില് പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കാരണം ശംഖൂതിയ സമയത്ത് ഭീഷ്മാദികൾ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായിട്ട് പറയുന്നില്ല. പക്ഷെ ധാർതരാഷ്ട്രന്മാരുടെ ഹൃദയം അവരുടെ ഹൃദയങ്ങളെ ശംഖഘോഷം പിളർത്തു എന്ന് എടുത്ത് പറയാണ് ഇവിടെ. എന്തുകൊണ്ടാണത്? പാണ്ഡവര് ഭഗവാനിലുള്ള വിശ്വാസം, പാണ്ഡവർക്ക് ഭഗവാനിൽ വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഏതൊരു ആപത്ത് വന്നാലും, ഏതൊരു മഹാവിപത്തിന്റെ നടുവിലും പരമദിവ്യോത്തമ പുരുഷനിൽ അഭയം തേടിക്കഴിഞ്ഞാൽ നാം പേടിക്കേണ്ടതില്ല എന്നത് ആർക്കറിയാം? പാണ്ഡവർക്കറിയാം. അതുകൊണ്ട് തന്നെ എന്ത് വരുന്നില്ല, അവർക്ക് അവരുടെ ഹൃദയം പിളർന്നതായിട്ട് പറയുന്നില്ല. ദുര്യോധനാദികളുടെ ഹൃദയം പിളർന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. അഥാ വ്യവർത്തിതാൻ ദൃഷ്ട്വാ ധാർതരാഷ്ട്രാൻ കപിധ്വജഃ പ്രവൃത്തെ ശസ്ത്ര സമ്പാദേ ധനുരുദ്യമ പാണ്ഡവഃ ഋഷികേശം തഥാ വാക്യം ഇദമാഹാമഹീപതേ. അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടിയടയാളമുള്ള തേരിലിരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി. മറുവശത്ത് അണിനിരന്നു നിന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. ഇനി എന്താ പറഞ്ഞത്? അല്ലയോ രാജാവേ. പിന്നെന്താ സംഭവിച്ചത്? പാണ്ഡുപുത്രനായിട്ടുള്ള അർജുനൻ
ഹനുമാൻ കൊടിയടയാളമായിട്ടുള്ള തേരിൽ ഇരുന്നു കൊണ്ട്. ആ തേരിന്റെ അടുത്ത പ്രത്യേകത പറയാണ്. നമ്മൾ പറഞ്ഞു തേര് വെള്ളക്കുതിരകളെ പൂട്ടിയ തേരാണെന്ന് പറഞ്ഞു. അത് ആര് സമ്മാനിച്ചതാണെന്ന് പറഞ്ഞു? അഗ്നിദേവൻ സമ്മാനിച്ചതാണെന്ന് പറഞ്ഞു. 3 ലോകങ്ങളിലും വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പൊ അടുത്ത പോയിന്റ് പറയാണ്, ഹനുമാൻ കൊടിയടയാളമുള്ള തേരിൽ ഇരുന്നു കൊണ്ട്. ആ തേരിന്റെ അടുത്ത പ്രത്യേകത എന്താണ്? ഹനുമാനാണ് ആ കൊടിയടയാളത്തിലുള്ളത്. ആ തേരിന്റെ കൊടിമേല് ഹനുമാനാണുള്ളത്. ഹനുമാൻ കൊടിയടയാളമുള്ള ആ തേരിൽ ഇരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാനായിട്ട് തയ്യാറായി. മറുവശത്ത് അണിനിരന്നു നിന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. സ്പീഡ് കൂടുന്നുണ്ടോ? ഹരേ കൃഷ്ണ. കുഴപ്പമില്ല, എന്നാലും മനസ്സിലാവാൻ പറ്റുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ട്. ഓക്കെ. അപ്പൊ അങ്ങനെ ഓക്കെ. അപ്പൊ പാണ്ഡുപുത്രനായ അർജുനൻ എന്താണ്? ഹനുമാന്റെ കൊടിയടയാളമുള്ള തേരിൽ ഇരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി. മറുവശത്ത് അണിനിരന്നു നിന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മളെ എന്തിന്റെ പ്രത്യേകതകൾ പറഞ്ഞു? ഇപ്പൊ നമുക്ക് തേരിന്റെ വീണ്ടും ഒരു കാര്യം കൂടി പറഞ്ഞു. ആ തേര് എങ്ങനെയാണ്? ആ തേരില് ഹനുമാന്റെ കൊടിയടയാളം ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ നമ്മൾ ഒന്ന് പറഞ്ഞു അത് ആര് സമ്മാനിച്ചതായിരുന്നു? അഗ്നിദേവൻ സമ്മാനിച്ചതായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ അത് 3 ലോകങ്ങളിലും വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ നമുക്ക് മനസ്സിലായി. പിന്നെ വേറെ എന്താ പറഞ്ഞത്? വെള്ളക്കുതിരകളെ പൂട്ടിയ തേരാണ്. പിന്നെ ഹനുമാൻ ധ്രുവം മറ്റൊരു വിജയ ചിഹ്നമത്രേ. രാമരാവണ യുദ്ധത്തിൽ രാമന്റെ സഹായിയായിരുന്നു ഹനുമാൻ. രാമൻ വിജയിച്ചു. ഇപ്പോൾ അർജുനന്റെ രഥത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ രാമനും ഹനുമാനും ഉണ്ട്. അപ്പൊ നമുക്കറിയാം ശ്രീരാമൻ ആരായിരുന്നു? ശ്രീകൃഷ്ണന്റെ ഒരു അവതാരമായിരുന്നു അല്ലെ ശ്രീരാമനായിട്ട് വന്നതും. അപ്പൊ ആ ശ്രീരാമൻ വന്ന സമയത്ത് ശ്രീരാമനെ സഹായിക്കാനായിട്ട് ആരുണ്ടായിരുന്നു? ആ സമയത്തും ഹനുമാൻ ഉണ്ടായിരുന്നു രാമരാവണ യുദ്ധം. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ അർജുനന്റെ കൂടെ ആരുണ്ട്? ശ്രീകൃഷ്ണനുണ്ട്. അപ്പൊ അവരെ സഹായിക്കാനും ആരുണ്ട്? ഹനുമാനുണ്ട്. അപ്പൊ അതും ഒരു വിജയ ചിഹ്നമായിട്ട് പറയാണ്. അർജുന ഉവാച സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത യാവദേതാൻ നിരീക്ഷേകം യോധകാനവസ്ഥിതാൻ കർമ്മയാത്രയോധാവ്യം അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ ഇവിടെ എന്താ ഭഗവാനെ വിളിക്കുന്നത്? അച്യുത. അച്യുത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ എന്നാണ് അർത്ഥം അല്ലെ? അതായത് എല്ലാവരോടും ഒരേപോലെ ഭക്തന്മാരോട് ഭഗവാൻ എന്താണ് അത്രയും ഭക്തന്മാരെന്തെങ്കിലും പറയാൻ നോക്കി നിൽക്കാണ് ഭഗവാൻ അത് ചെയ്യാൻ വേണ്ടിട്ട്. അത്രയും എന്താണ് ഭഗവാൻ അങ്ങനെയാണ് ഭഗവാൻ എന്ന് പറയാണ്. അപ്പോ ആ ഭഗവാനെ അച്യുത എന്നാണ് അതുകൊണ്ട് തന്നെ പറയുന്നത് തന്നെ. ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായിട്ട് എന്റെ തേര് കൊണ്ട് നിർത്താൻ ആര് പറയാണ് ഇവിടെ? അർജുനൻ ഭഗവാനോട് പറയാണ്. യുദ്ധത്തിന് വന്നിട്ടുള്ളത് ആരൊക്കെയാണെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നിവിടെ അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടാണ്. ഭക്തന്മാരോടുള്ള സ്നേഹത്തിന് ഒരിക്കലും കുറവില്ല. അതുകൊണ്ട് ഇവിടെ ഭഗവാനെ അച്യുത എന്ന പേര് ഉപയോഗിക്കപ്പെട്ടു. അപ്പൊ ഭഗവാൻ അച്യുത എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം വീഴ്ച പറ്റാത്തത് കൊണ്ട്, ഒരിക്കലും വൈമുഖ്യം കാണിക്കാതെ ഭക്തന്മാർ എന്ത് പറയുന്നു അത് ചെയ്തു കൊടുക്കാം. അതാണ് ഭഗവാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ അച്യുത എന്ന് പേര് ഇവിടെ പറയാണ്. ഭക്തൻ എപ്പോഴും ഭഗവത് സേവനത്തിന് ഒരുക്കമാണ്. കൃഷ്ണനാകട്ടെ ഭക്തൻ ഏത് വിധത്തിലും സഹായം ചെയ്യാനായിട്ടുള്ള അവസരം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭക്തന്മാരോട് ആജ്ഞാപിക്കുന്നതിനേക്കാൾ ശുദ്ധ ഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് ഭഗവാൻ സന്തോഷിക്കുന്നത്. അപ്പോ ഭഗവാൻ എപ്പോഴെങ്ങനെയാണ്? ഭക്തന്മാരോട് ആജ്ഞാപിക്കുന്നതിനല്ല, ഭക്തന്മാരുടെ ആജ്ഞകളെ അനുസരിക്കാനാണ് ഭഗവാൻ സന്തോഷിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോ നമ്മള് ഭഗവാനോട് ആജ്ഞാപിക്കുന്നതിന് പകരം ഭഗവാൻ എന്താണ് ഇഷ്ടം? ഭഗവാന് നമ്മള് എന്താ പറയാ, ഭഗവാൻ നമ്മൾ എന്ത് പറയണം അതനുസരിക്കാനായിട്ട് തയ്യാറായിട്ടാണ് ആര് നിൽക്കുന്നത്? ഭഗവാൻ നിൽക്കുന്നത്. ഭക്തന്മാരുടെ ആജ്ഞകള് നിറവേറ്റാനാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുന്നത്. അതിലാണ് കൂടുതൽ സന്തോഷം കണ്ടെത്തുന്നത് ഭഗവാൻ. തിരിച്ച് ഭക്തന്മാരോട് ആജ്ഞാപിക്കാനല്ല ഭഗവാൻ ആഗ്രഹിക്കുന്നത്. യോത്സ്യമാനേന വേക്ഷേഹം യ ഏതേത്ര സമാഗതഃ ധാർതരാഷ്ട്രസ്യ ദുർബുദ്ധിർ യുദ്ധേ പ്രിയ ചികീർഷവഃ. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കുവാനായി യുദ്ധത്തിന് വന്നവരെ ഞാൻ കാണട്ടെ. എന്താ പറയണത്? ഇനി ദുർബുദ്ധിയായിട്ടുള്ള ധൃതരാഷ്ട്രപുത്രന്മാരെ സന്തോഷിപ്പിക്കാനായിട്ട് ആ യുദ്ധത്തിന് വന്നിട്ടുള്ളവർ ആരൊക്കെയാണെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടാണ് ചെയ്യുന്നത്.
ദുര്യോധനൻ പിതാവായ ധൃതരാഷ്ട്രന്റെ സഹായത്തോടെ പാണ്ഡവരുടെ രാജ്യം കൈയടക്കാൻ കുടിലതന്ത്രങ്ങൾ പ്രയോഗിക്കുന്നതെന്ന് ഏവർക്കും അറിയാവുന്ന ഒരു രഹസ്യമാണ്. അപ്പൊ അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ദുര്യോധനനൊക്കെ പാണ്ഡവരോട് ചെയ്യുന്ന എല്ലാ കൃത്യങ്ങളും എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, 14 മാസം വനവാസം, പിന്നെ ഉപദ്രവിക്കാവുന്നതിന്റെ മാക്സിമം അവർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവിടെ അറിയാവുന്ന, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യങ്ങളാണ് അതൊക്കെ. എന്നിട്ടും അതറിഞ്ഞുകൊണ്ടും അതിന് കൂട്ടു നിൽക്കുന്നവരും ഒരേ വിധത്തിലുള്ള തൂവൽ പക്ഷികൾ തന്നെ ആയിരിക്കും. ആരെല്ലാം എന്നറിയാൻ മാത്രമാണ് അവരുമായി ഒത്തുതീർപ്പ് ഉണ്ടാക്കാനല്ല യുദ്ധക്കളത്തിൽ വെച്ച് അർജുനൻ ആ യോദ്ധാക്കളെ കാണാൻ ആഗ്രഹിച്ചത്. അപ്പോ ഇതെല്ലാം അറിഞ്ഞുകൊണ്ടും വീണ്ടും ആരാണ് ദുര്യോധനന് സപ്പോർട്ട് ചെയ്ത് നിൽക്കണമെന്ന് കാണാനായിട്ടാണ് ആരാഗ്രഹിച്ചത്? അർജുനൻ ആഗ്രഹിച്ചത്. അല്ലാതെ അവിടെ ഒത്തുതീർപ്പ് ഉണ്ടാക്കാനല്ല അർജുനൻ ചിന്തിച്ചത്. ഏവ മുക്തോ ഋഷികേശോ ഗുഡാകേശേന ഭാരത സേനയോരൂപയോർ മധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. സഞ്ജയൻ പറഞ്ഞു, ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്ക് കേട്ടിട്ട് കൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ ആ രഥത്തെ ഇരു സൈന്യങ്ങൾക്കും നടുവിൽ കൊണ്ടു നിർത്തി. അപ്പൊ അർജുനൻ പറഞ്ഞത് കേട്ട് സൈന്യത്തിന് രണ്ട് സൈന്യത്തിന്റെ സെൻട്രലായിട്ട് ആ രഥം കൊണ്ട് നിർത്തി. ഗുഡാകം എന്നാൽ നിദ്ര, നിദ്രയെ ജയിക്കുന്നവൻ ഗുഡാകേശൻ. നിദ്ര അജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നു. നിദ്ര അജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നു. കൃഷ്ണനുമായുള്ള സൗഹൃദം മൂലം അർജുനൻ നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കുന്നു. അപ്പൊ ഗുഡാകം എന്ന് വെച്ചാൽ എന്താ അർത്ഥമാക്കുന്നത്? നിദ്ര. ഗുഡാകം എന്ന് വെച്ചാൽ നിദ്ര എന്നാണ് അർത്ഥാക്കുന്നത്. നിദ്ര എന്ന് വെച്ചാൽ എന്താണ് അർത്ഥാക്കുന്നത്? അജ്ഞാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഗുഡാകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിദ്രയാണ്. നിദ്ര എന്ന് പറയുമ്പോൾ നമുക്ക് അജ്ഞാനത്തെയും സൂചിപ്പിക്കാം. അപ്പൊ ഗുഡാകം നിദ്രയെ സൂചിപ്പിക്കുന്നു, നിദ്ര എന്നാൽ അത് അജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നു. കൃഷ്ണനായിട്ടുള്ള സൗഹൃദം മൂലം അർജുനൻ നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കാനായിട്ട് അർജുനന് സാധിച്ചിരിക്കുന്നതാണ് അവിടെ ഗുഡാകം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭക്തൻ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒരുപോലെ അയാൾക്ക് കൃഷ്ണന്റെ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവയെ പറ്റി ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. അപ്രകാരം ഒരു കൃഷ്ണ ഭക്തന് കൃഷ്ണനെ പറ്റി ചിന്തിച്ചുകൊണ്ട് തന്നെ നിദ്രയെയും അജ്ഞാനത്തെയും ജയിക്കാം. ഇതിനെ കൃഷ്ണാവബോധം അഥവാ സമാധി എന്ന് പറയാം. അപ്പൊ കൃഷ്ണാവബോധം എന്താണെന്ന് ഇപ്പൊ നമുക്കറിയാം അല്ലെ? നമ്മൾ ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. ഭഗവാന്റെ നാമം, ഗുണം, രൂപകൾ, ലീലകൾ ഇതിനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിനെ നമുക്ക് എന്ത് പറയാം? കൃഷ്ണാവബോധം എന്ന് പറയാനായിട്ട് സാധിക്കും. ഒരു ഭക്തനെ ഒരു സമയത്തും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാതിരിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയാനും. ഭീഷ്മ ദ്രോണ പ്രമുഖത സർവേഷാം ചാമഹീക്ഷിതാം ഉവാച പാർത്ഥ പാശ്ചേതാൻ സമവേതാൻ കുരുനിധി. ഭീഷ്മ ദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ ഒന്ന് നോക്കൂ. അപ്പോ ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാൻ ഭീഷ്മ ദ്രോണാദികളുടെയും മറ്റുള്ള രാജാക്കന്മാരുടെ എല്ലാം മുന്നിൽ വെച്ചിട്ട് ഭഗവാൻ അർജുനനോട് എന്താ പറഞ്ഞത്? പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള കുരുവംശജരെ ഒന്ന് നോക്കൂ എന്ന് പറയാണ്. അർജുനനെ സംബന്ധിച്ചിടത്തോളം പാർത്ഥ അല്ലെങ്കിൽ കുന്തിപുത്ര എന്ന സംബോധന സാരവത്താണ്. തന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയുടെ മകനായത് കൊണ്ടാണ് താൻ അർജുനന്റെ തേരാളി പദം സ്വീകരിച്ചതെന്ന് ഒരു സുഹൃത്ത് എന്ന നിലയിൽ കൃഷ്ണൻ അർജുനനെ അറിയിക്കുന്നു. അപ്പൊ കൃഷ്ണനും അർജുനനും തമ്മിലുള്ള ബന്ധം എന്താണ്? തന്റെ പിതാവായിട്ടുള്ള വസുദേവരുടെ സഹോദരിയുടെ മകനാണ് ആര്? അർജുനൻ. കുന്തി ദേവിയുടെ മകനാണ് അർജുനൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ബന്ധം കൊണ്ട് കൂടിയിട്ടാണ് സുഹൃത്ത് എന്ന നിലയിൽ അർജുനനോട് പറയാണ് ഈ തേരാളി പദം സ്വീകരിച്ചത് അതുകൂടി കാരണം കൊണ്ടാണെന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. കുരുക്കളെ എന്ന് നോക്കൂ എന്ന വാക്ക് തന്റെ പിതൃ സഹോദര പുത്രനിൽ നിന്ന് അത്തരം പെരുമാറ്റം കൃഷ്ണൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അർജുനന്റെ മനോഭാവത്തെ പറ്റി സൗഹൃദപൂർവമായൊരു പ്രവചനം നടത്താണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ കുരുക്കളെ എന്ന് നോക്കൂ എന്ന് പറഞ്ഞത് പിതാവിന്റെ സഹോദരി പുത്രനാണല്ലേ, അദ്ദേഹത്തിൽ നിന്ന് ഇങ്ങനെ ഒരു പെരുമാറ്റം ആര് പ്രതീക്ഷിച്ചില്ല? കൃഷ്ണൻ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് അർജുനന്റെ മനോഭാവത്തെ പറ്റി സൗഹൃദമായിട്ടുള്ളൊരു പ്രവചനാണ് ഇവിടെ പറഞ്ഞു എന്ന് മാത്രമാണ് പറയുന്നത്. അടുത്ത തൊട്ട് നാളെ എടുക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. വഞ്ചാകൽപത രൂപേശ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭാതിക്ക് ജയ്. ഗുരുദേവയ്ക്ക് ജയ്. നിതായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. വീഡിയോ കുറെ പേര് ഓൺ ഓഫ് ചെയ്തിരിക്കുകയാണല്ലോ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാതാജി നല്ല ക്ലാസ് ആയിരുന്നു. ഹരേ കൃഷ്ണ. നല്ല ക്ലാസ് ആയിരുന്നു ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. പുതിയവരടുത്ത് പറയട്ടെ, ഒന്നും അവർക്ക് അറിയണ്ടാവില്ല. നമ്മുടെ ഒരു രീതി എങ്ങനെയാന്ന് വെച്ചാല് തലേദിവസം നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് തരും.
കുറച്ച് പേര് ഇതിൽ പുതിയവരുണ്ട്, വേറെ ഗ്രൂപ്പിൽ നിന്ന് കയറിയവരുണ്ട് ഇതില്. ഓക്കെ. അവർക്ക് അറിയില്ല, അതുകൊണ്ടൊന്ന് പറഞ്ഞിട്ട് തുടങ്ങും നമുക്ക്. നമ്മളെ ക്ലാസ്സിന്റെ ഒരു സിസ്റ്റം, കുറച്ച് ക്വസ്റ്റ്യൻസ് തലേ ദിവസം നമ്മൾ ഇട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ അന്നൊരു പകൽ എപ്പോഴെങ്കിലും നമ്മൾ ഇട്ടിട്ടുണ്ടാവും. അപ്പൊ ഈ ക്ലാസ് എടുക്കുന്ന സമയത്ത് ആ ക്വസ്റ്റ്യന്റെ ആൻസർ നിങ്ങൾ നോട്ട് ചെയ്ത് പോകാം. ക്ലാസ് കഴിയുമ്പോൾ നമ്മൾ ആ ക്വസ്റ്റ്യന്റെ ആൻസർ ഡിസ്കസ് ചെയ്യും. അപ്പൊ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ട് അല്ലെങ്കിൽ തെറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അത് നോട്ട് ചെയ്ത് പോകാം. അങ്ങനെയാണ് നമ്മളെ ക്ലാസ് പോകുന്നത്. അപ്പൊ എല്ലാവരും ക്ലാസ്സിൽ ഒരു ബുക്കും പെന്നും അത്യാവശ്യമാണ്. ക്വസ്റ്റ്യൻസ് നമ്മുടെ ഗ്രൂപ്പിൽ ഓൾറെഡി വന്നിട്ടുണ്ടാവും. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് നോട്ട് ചെയ്ത് വെക്കാം. അപ്പൊ അതിന്റെ ആൻസേഴ്സ് നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ അതിൽ പറയുന്നുണ്ടാവും. അപ്പൊ ശ്രദ്ധിച്ചിരുന്നാലേ നമുക്ക് ആൻസർ കിട്ടുന്നുണ്ടാവുള്ളൂ. ചിലപ്പോൾ സ്ലൈഡിലുള്ളതായിരിക്കണം എന്നില്ല, നമ്മൾ ബുക്കിൽ നിന്ന് പറയുന്നതായിരിക്കാം. അതുകൊണ്ട് ശ്രദ്ധിച്ചിരിക്കുക. എന്നിട്ട് നമ്മൾ ക്ലാസ് കഴിയുമ്പോൾ അത് നമ്മൾ എത്ര വരെ എടുത്തോ അതുവരെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അങ്ങനെ പോകാം കേട്ടോ. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ട് അല്ലെങ്കിൽ എഴുതിയിട്ടില്ലെങ്കിൽ അപ്പൊ ചോദിക്കാം. ഹരേ കൃഷ്ണ. അങ്ങനെയാണ് നമ്മളെ ക്ലാസ് പോകണം. പിന്നെ വീഡിയോ ഓൺ ആക്കിയിട്ട് എല്ലാവരും ഇരിക്കാൻ ശ്രമിക്കുക. അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാതാജിയുടെ അടുത്തൊന്ന് പറയാം, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ഇടാം, എന്ന കാരണം കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത്. അല്ലെങ്കിൽ എല്ലാവരും വീഡിയോ ഓൺ ആക്കിയിട്ട് ക്ലാസ്സിൽ ഇരിക്കാൻ ശ്രമിക്കുക. 1 മണിക്കൂർ നമ്മൾ ഭഗവാന്റെ കാര്യം കേൾക്കുമ്പോൾ നമ്മൾ ഇത്തിരി സീരിയസ് ആയിട്ടിരിക്കുക. ഹരേ കൃഷ്ണ. ആദ്യം ഉണ്ടായിരുന്നവർക്ക് ശീലമായതുകൊണ്ട് അവർക്ക് പറയാം. പുതിയവരോടാണ് പ്രത്യേകം പറയേണ്ടി വരുന്നത്, അവർക്ക് അറിയുന്നില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഞാൻ യാത്രയിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഓഫ് ചെയ്തിരുന്നത്. ഇപ്പൊ വന്നതേ ഉള്ളൂ. ശരി ശരി. അപ്പൊ നമുക്ക് നോക്കാം. 1 മിനിറ്റ് ക്വസ്റ്റ്യൻസ് എടുക്കാം, വായിക്കാം. 1 മിനിറ്റ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിക്കാം. നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഭഗവത്ഗീതയിലെ 700 ശ്ലോകത്തിൽ ഭഗവാൻ എത്ര ശ്ലോകങ്ങൾ പറഞ്ഞിരിക്കുന്നു? 574. 82%. 82%. സഞ്ജയൻ എത്ര എണ്ണം പറഞ്ഞിട്ടുണ്ട്? സഞ്ജയൻ 84. ദുര്യോധനൻ 84. ധൃതരാഷ്ട്രൻ ഒരാള് പറഞ്ഞിനി എത്ര ശ്ലോകം പറഞ്ഞിട്ടുണ്ട്? അർജുനൻ എത്ര ശ്ലോകം പറഞ്ഞിട്ടുണ്ട്? 84. ഭഗവാൻ എത്ര പറഞ്ഞിട്ടുണ്ട്? ഭഗവാൻ 574. 574. പിന്നെ ധൃതരാഷ്ട്ര ഒരെണ്ണം. 41. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് 574. 82% ശ്ലോകങ്ങൾ ഭഗവാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആ ശ്ലോകം വായിച്ചാൽ തന്നെ നമുക്ക് ഭഗവാൻ പറഞ്ഞത് നമുക്ക് വായിക്കാൻ കിട്ടാണ് അല്ലെ. നമ്മൾ ആ ശ്ലോകം ഇന്ന് എല്ലാവരും പോയിട്ട് 25 ശ്ലോകം വായിക്കാൻ നോക്കട്ടോ. ഇതിൽ ഭഗവാൻ പറഞ്ഞു തുടങ്ങിയിട്ടില്ല, എന്നാലും നമ്മൾ വായിക്കാം. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ മഹാരഥന്മാർ എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? 60,000 യോദ്ധാക്കളെ ആക്രമിക്കാൻ സാധിക്കുന്നവരാണ് മഹാരഥന്മാർ. 60,000 യോദ്ധാക്കളെ 60,000 യോദ്ധാക്കളെ 60,000 യോദ്ധാക്കളെ അസ്ത്രശസ്ത്ര പ്രവീൺ 10,000 വില്ലാളികളുടെ ഒറ്റയ്ക്ക്. പിന്നെ അധിരഥന്മാർ പറയുന്നുണ്ട്, അത് നമുക്ക് എത്തിയിട്ടില്ല. അധിരഥന്മാർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10,000 യോദ്ധാക്കളായിട്ട് കേട്ടോ. അധിരഥന്മാര് 10,000 യോദ്ധാക്കളായിട്ട് ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്നവരാണെങ്കിൽ അവര് അധിരഥന്മാരെന്നാണ് പറയുന്നത്. പിന്നെ അടുത്തത് വന്നിട്ട് കൃഷ്ണന്മാരുടെ പേരിന്റെ അല്ലല്ലോ, തേരിന്റെ ആയിരിക്കില്ലേ? അല്ല, ദുര്യോധനന് എന്നും ഭീമനോട് അസൂയ ഉണ്ടാകാൻ കാരണം എന്താണ്? കൊല്ലപ്പെടുകയാണെങ്കിൽ ഭീമന്റെ കൈകൊണ്ടായിരിക്കും. അല്ലെ, ദുര്യോധനന്റെ കൈകൊണ്ടായിരിക്കും. കൊല്ലപ്പെടേണ്ടി വരികയാണെങ്കിൽ അറിയാം ഭീമന്റെ കൈകൊണ്ടായിരിക്കും.
അതുകൊണ്ട് ദുര്യോധനൻ എപ്പോഴും ഭീമനോട് അസൂയായിരുന്നു. പിന്നെ കൃഷ്ണാർജുനന്മാരുടെ തേരിന്റെ പ്രത്യേകത എന്താണ്? തേരാണ് കേട്ടോ, പേരല്ല അവിടെ. വെള്ളക്കുതിരകളെ പൂട്ടിയ തേരുകളിൽ ശുദ്ധഭക്തന്റെ ഇന്ദ്രിയങ്ങൾ ഭഗവാൻ വെള്ളക്കുതിരകളെ പറ്റിയ വെള്ളക്കുതിരകളെ പൂട്ടിയ അഗ്നിദേവൻ സമർപ്പിച്ചതാണ്ട് 3 ലോകങ്ങളിലും വിജയം കൈവരിക്കുന്നതാണ് ഹനുമാൻ കൊടിയടയാളമായിട്ടുള്ളത്. ഹനുമാന്റെ കൊടിയടയാളം ഉണ്ട് അല്ലെ. അപ്പൊ 4 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന് ഇതാണ് 3 ലോകങ്ങളിലും വിജയം മാത്രമേ ഉണ്ടാകുള്ളൂ. പിന്നെ വെള്ളക്കുതിരകളെ പൂട്ടിയ തേരാണ്. പിന്നെ ഹനുമാന്റെ കൊടിമേലുള്ള അടയാളം. ദുര്യോധന പക്ഷത്തുള്ളവർ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. കാരണം എന്ത്? ഏതൊരാപത്തിലും ഭഗവാനിൽ അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ കൈവിടില്ല എന്നുള്ളൊരു വിശ്വാസം ആർക്കുണ്ട്? പാണ്ഡവർ. അതുകൊണ്ടാണ് അവർക്ക് എന്തില്ല, അവരെ ഹൃദയം പിളർന്നതായിട്ട് പറയാഞ്ഞത്. ഗുഡാകം എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? സൂചിപ്പിക്കുന്നു. കൃഷ്ണനുമായുള്ള സൗഹൃദം മൂലം അർജുനൻ നിദ്രയെ അജ്ഞാതത്തോളം കീഴടക്കിയിരിക്കുന്നു. ഗുഡാകം നിദ്ര. നിദ്ര, അജ്ഞാനം. നിദ്രയെ ജയിക്കുന്നു. അപ്പൊ ഗുഡാകേശൻ എന്നിവിടെ പറയാൻ കാരണം അജ്ഞാനത്തെ സൂചിപ്പിക്കുന്നു.